ട്രെയിനിങ് ഡൽഹി താമസം മജിസ്ട്രേറ്റ് ആവാനുള്ള പ്രയോറിറ്റി കിട്ടും. ഈ ദൈവങ്ങൾക്ക് ഹിന്ദുന്നും ക്രിസ്ത്യാനിന്നും ഒന്നും ഇല്ലെന്ന് പറയുന്ന നേരാ. അന്ന് അഭിരാമിയുടെ വീട്ടിലെ ഞാൻ പൂജാ ദിവസം നന്നായി പ്രാർത്ഥിച്ചു, ഇവളുമാരുടെ ജാട കുറയ്ക്കാൻ ഒരു വഴി കാണിച്ചു തരണേ എന്ന്. തന്നു തീർച്ചയായും, എന്തായാലും ഡൽഹിക്ക് പോയേ പറ്റൂ. നീ എന്തൊക്കെയാ പറയുന്നത്? 10 ദിവസം ഈ വീട് വിട്ട്, നിന്നെ വിട്ട്, നിനക്കിഷ്ടപ്പെട്ട സാമ്പാറും തീയലും ഉണ്ടാക്കി തരാതെ ഞാൻ ഡൽഹിക്ക് പോണോന്നോ? നോ, ഐ കാണ്ട്, ഐ കാണ്ട്. എനിക്ക് അറിയാം വിഷമം, പക്ഷെ ഇതൊക്കെ നമ്മുടെ അഭിമാനത്തിന് വേണ്ടിയല്ലേ. ഇതേ നോക്കിയേ, പപ്പ ഉള്ളപ്പോഴാണ് കത്ത് വന്നത്. ഇംഗ്ലീഷ് ആയതുകൊണ്ട് പപ്പ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യമൊക്കെ മനസ്സിലായത്. ഞാൻ അപ്പ തന്നെ ഷർട്ടും പാന്റും ഒക്കെ തേച്ചെടുത്ത് വെച്ചു. ആദ്യമായിട്ടായതുകൊണ്ട് ഒരു ഷർട്ട് കരിഞ്ഞു പോയി. ഷർട്ട് കരിഞ്ഞാലും വേണ്ടില്ല, നിന്റെ ഇഷ്ടം നടക്കട്ടെ. ദുഃഖത്തോടെയാണെങ്കിലും ഞാൻ ഡൽഹിക്ക് പോവാം. പക്ഷെ ഒരു കാരണവശാലും വീണേ അഭിരാമി അറിയരുത്. മറ്റോമാരറിഞ്ഞാലേ പാര വെക്കും. അത് പിന്നെ എനിക്ക് അറിയാൻ പാടില്ലേ. എന്നാലും 10 ദിവസം എന്റെ ടീനെ വിട്ട് പോണോന്ന് ആലോചിക്കുമ്പോ അയ്യോ കരയല്ല ചെറുചായ. എന്റെ ചെറുചായ ലക്ഷങ്ങളെ ചെലവാക്കി പൂജ ചെയ്തോണ്ടെന്ന് ഒരു കാര്യമില്ല, മനസ്സ് നന്നായിരിക്കണം. നമ്മുടെ നന്മോണ്ടാ UIT കോളേജിലെ കോച്ചിങ്ങിന് ചേരാൻ ഇപ്പൊ ഈ മെമ്മോ കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞു, അർജുൻ എന്താ ഒരു സന്തോഷമില്ലാത്ത? എന്താ അർജുൻ? ഞാൻ നിന്നെ കണ്ണു നിറച്ചൊന്ന് കണ്ടോട്ടെ. അടുത്ത 10 ദിവസം നീ ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ബാംഗ്ലൂർ. പഠിക്കർജുൻ, പഠിക്കർജുൻ എന്ന നിന്റെ സ്നേഹത്തോടെയുള്ള വാക്കുകളൊന്നും കേൾക്കാതെ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. നീ എന്നെ ഫോൺ പോലും ചെയ്യരുത്. അതെന്താ അർജുൻ? നിന്റെ ശബ്ദം കേട്ടാൽ ആ നിമിഷം ഞാൻ തിരിച്ച് പറന്ന് വന്നു പോകും. എന്നാ സ്റ്റുഡൻസിന് അവധി കൊടുത്ത് ഞാനും അർജുനോടെ ബാംഗ്ലൂർക്ക് വരാം. അരുത്, അങ്ങനെ പറയരുത്. എന്റെ സന്തോഷത്തിന് വേണ്ടി നീ ഒരിക്കലും നിന്റെ സന്തോഷം വേണ്ടാന്ന് വെക്കരുത്. നീ സന്തോഷിച്ചോളൂ, പിള്ളേരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നീ സന്തോഷിച്ചോളൂ. ധ്യാനപ്രകാരം ഗ്രഹിക്കുന്ന കലാഞ്ചിതം കൂടിയിരുത്. ഇല്ല, ഞാൻ പോകുന്നില്ല. എനിക്ക് ഐശ്വര്യം വേണ്ട. ഈ ലോകത്ത് എനിക്ക് ഒരേ ഒരു ഐശ്വര്യമുണ്ട്, അത് നീയാ. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഞാൻ താലി കെട്ടിയ നീ. എനിക്കും വിഷമമുണ്ട്, പക്ഷേ ഒക്കെ ദൈവനിശ്ചയല്ലേ. സ്വാമി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നോ പറഞ്ഞു വരുന്നത് ഈ ഗ്രഹത്തിലെ നാഥൻ ഒരു 2 ദിവസത്തേക്ക്, 2 ഉം 8 ഉം അങ്ങനെ 10 ദിവസത്തേക്ക് ഹരിദ്വാരത്തിൽ ചെന്ന് ഭജനം ഇരിക്കണം. ഹരിദ്വാരോ? മലയാളത്തിൽ അങ്ങനെ ഇരിക്കും, ഹരിദ്വാരം തന്നെയാ. അങ്ങനെ ചെയ്താൽ ഈ കുടുംബത്തിന്റെ ശ്രേഷ്ഠത ത്രിപുലരട്ടിയാവും. മാത്രമല്ല, ഇവിടത്തെ ഗൃഹനാഥ കൂട്ടുകാരികളെക്കാൾ ഉന്നതിയിലെത്തും. പക്ഷേ ഒരു കാര്യം, ഭജനത്തിന് ഭാര്യ ഭർത്താവിനെ അനുഗമിക്കാൻ പാടില്ല. ഏകാന്ത ഭജനമായിരിക്കണം, അല്ലെങ്കിൽ ഒരു അനിഷ്ടം ഉറപ്പ്. എന്ത് പറയുന്നു? ചെയ്തോളാം, ഒറ്റയ്ക്ക് തന്നെ ഭജന എഴുതിക്കൊള്ളാം. വെരി ഗുഡ്. അയ്യോണ്ട വലിക്കല്ലേ. ഞാൻ ആ പോണഫോൺ കോമഡി ഷോ എടുത്താ വിളിച്ചത്. പെർഫോമൻസ് ഒക്കെ തന്നായിരുന്നു. സ്വാമിയാണ് നമ്മൾ വിശ്വസിക്കുക ചെയ്തു. ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ ആവശ്യം വരുമ്പോ ഞാൻ ഒന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല. 2-3 സീരിയലിൽ നിന്നൊക്കെ എനിക്ക് വിളി വരുന്നുണ്ട്. സീരിയലൊക്കെ അഭിനയിച്ചു, പക്ഷെ ഭക്തി സീരിയലിൽ നിന്ന് കയറി അഭിനയിച്ചല്ലേ. അതെന്ത്, അവള് ആളെ കണ്ട തിരിച്ചറിയുന്നേ. പിന്നെ അടുത്താഴ്ച പരിപാടിയുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് എസ് എം ചെയ്യണം. ഭാര്യയുടെ അടുത്തും കൂടെ പറയണം കേട്ടോ. പിന്നെ എന്റെ ഫോർമാറ്റ് അറിയാല്ല. അതൊക്കെ അറിയാം, നോ ബി സ്പേസ്. അതൊക്കെ അയച്ചോളാം, വടക്ക് എടുത്തണം. അതുകൊണ്ടാ വെള്ളനോട്ടൊന്നും അല്ലല്ല. അയ്യോ അതെന്റെയാണ്, അതിൽ പിടിക്കല്ലേ എണ്ണ. സോറി, ഇനി വേറെ ആരും ഇതുപോലെ നമുക്കല്ലേ എണ്ണ. ഹേ